ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ജ്യൂസ് റെസിപ്പിയുമായിട്ടാണ്. ബീട്രൂട്ട് കൊണ്ട് എങ്ങനെ നല്ല ടേസ്റ്റി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു ഹാഫ് ബീട്രൂട്ട് വേവിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്. വെള്ളത്തോട് കൂടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് 2 റോബസ്റ്റ് പഴമാണ്. അത് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി ഒരു പാക്ക് കട്ടപ്പാല്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇനി ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.